ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു കിറ്റാസ് ഡെയിലി. ഇന്നത്തെ റെസിപ്പി നമുക്ക് റവ കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവയുടെ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധാ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് നല്ല ഈസി ആയിട്ട് ഈ ഹൽവ എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. ഹൽവ റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ 1 കപ്പോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എടുക്കുന്ന റവ വറുത്തതായാലും വറുക്കാത്ത റവ ആയാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഈ റവ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഞാനൊരു 1/2 കപ്പിനടുത്ത് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഏകദേശം 1 മിനിറ്റോളൊക്കെ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് സാധാരണ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെയായിട്ട് കിട്ടും. അപ്പോൾ വെള്ളം നമ്മൾ ചേർക്കുമ്പോൾ കൂടുതലായിട്ടൊന്നും ചേർക്കാൻ പാടില്ല. 1/2 കപ്പിനടുത്ത് വെള്ളം ചേർത്താൽ മതി. ഞാൻ എന്നിട്ട് 1 മിനിറ്റോളം കുഴച്ചപ്പോൾ അത് കറക്റ്റായിട്ട് എനിക്ക് മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് കുതിർത്താനായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ 1 കപ്പ് റവയ്ക്ക് ഞാനിതിലേക്കൊരു 2 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള ഈ മാവ് മുങ്ങിക്കെടുക്കത്തക്ക രീതിയിൽ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി മാറ്റി വയ്ക്കാം. 2 മണിക്കൂറോളം നല്ലപോലെ റവയൊക്കെ കുതിർന്ന് വരാനായിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ റവയൊക്കെ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ കുതിർന്ന് വന്നിട്ടുള്ള റവയിൽ നിന്ന് നമുക്ക് പാലെടുത്തിട്ട് വേണം ഹൽവ റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്ക് ഈ റവയിലുള്ള പാല് മുഴുവനായും കിട്ടുന്ന രീതിയിൽ കൈകൊണ്ട് നല്ല പോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ റവ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലൂടെ വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള റവയിലത്തെ പാല് മുഴുവനായിട്ടും കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ റവയിൽ വീണ്ടും നമ്മൾ 2 പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് മുഴുവനായിട്ടും ആ പാല് കിട്ടുള്ളൂ. അപ്പോൾ റവയിലുള്ള പാല് ഞാനിത് അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഈ അരിപ്പയിൽ ബാക്കിയുള്ള റവയിലേക്ക് 1/2 കപ്പ് കൂടെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ ഒരു പ്രാവശ്യം കൂടിയും ചെയ്യാം. ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഇതിലേക്ക് ഒരു 1/2 കപ്പ് കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ചൊഴിക്കാം. അപ്പോൾ മുഴുവനായിട്ടും റവയിലുള്ള പാല് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പാല് നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അരിച്ചെടുക്കുമ്പോൾ ഒരു കോട്ടൻ്റെ തുണി വെച്ച് അരിച്ചെടുക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യം ഈ പാല് മുഴുവനായിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഒട്ടും തരികളൊന്നും ഇല്ലാതെ കിട്ടും. ഇതുപോലെ ഒരു അരിപ്പയിലാണ് അരിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു 2 പ്രാവശ്യം അരിച്ചെടുക്കുക. എങ്കിൽ മാത്രമേ ഒട്ടും റവയുടെ തരികളൊന്നും ഇല്ലാതെ കിട്ടുള്ളൂ. ഞാനിപ്പോൾ 2 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാലൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഒട്ടും തരികളില്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹൽവ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഹൽവ റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. ആ പാത്രത്തിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ റവയുടെ പാല് നല്ല പോലെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ റവയൊക്കെ അടിയിൽ കട്ടിയായിട്ട് കിടക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 2 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഒഴിച്ചിട്ടുള്ള പാലിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വെന്ത് വരാനായിട്ട് തുടങ്ങും. ഇപ്പോൾ ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കുറുകി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഹൽവ ഉണ്ടാക്കുമ്പോൾ കൈ വിടാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കട്ടകളായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പഞ്ചസാര ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ഈ കുറുകി വന്നിട്ടുണ്ടായിരുന്നത് കുറച്ചൊന്ന് ലൂസായിട്ട് വരും. പഞ്ചസാര കലിഞ്ഞ് വരുമ്പോൾ അത് നമ്മളിതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും നല്ല പോലെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഹൽവ രണ്ടാമതും കുറുകി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കപ്പോളം നെയ്യ് എടുത്തിട്ടുണ്ട്. ഈ നെയ്യ് കുറച്ചായി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഓരോ ടേബിൾ സ്പൂൺ വീതം നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഒരു 2-3 പ്രാവശ്യമായി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഞാൻ മുഴുവൻ നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ല പോലെ പാൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു പാകത്തിനായിട്ട് കിട്ടും.
അപ്പോൾ അത് നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിനൊക്കെ ആയിട്ട് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 ടീസ്പൂണോളം ഏലക്കപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏലക്കപ്പൊടി കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഹൽവയുടെ ഒരു പാകം എന്ന് വെച്ചാൽ കറക്റ്റ് പാൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ട് എല്ലാം ഒരുമിച്ച് ഒരു സൈഡിലേക്കായിട്ട് വരുന്ന ഈ ഒരു പാകത്തിനായിട്ട് കിട്ടും. നമുക്കിതിലേക്ക് ഫുഡ് കളർ ഇഷ്ടമുണ്ടെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കും. ഞാൻ യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് ഫുഡ് കളർ കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഹൽവ സെറ്റ് ചെയ്യാനായിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യൊന്ന് പുരട്ടി വയ്ക്കുക. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഹൽവയുടെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇനി മുകൾ ഭാഗമൊക്കെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നല്ലപോലെ ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് ഹൽവ മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതിന് മുകളിലും സൈഡിലൊക്കെ ഒന്ന് തട്ടി കൊടുക്കുക. ഇപ്പോൾ ഹൽവ കറക്റ്റായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹൽവയുടെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. താങ്ക്